നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ ഇഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്യതി നാമിനെ നമാചാര്യപാദായ നിരായകൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ റിസ്പോൺ മാൻഗൂവിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിപ്പോ എത്രാമത്തെ ശ്ലോകാണ്? 6ാമത്തെ ശ്ലോകം അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ബഹിരംഗ ശക്തിയുടെ പിടിയിൽപ്പെട്ട് ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ജീവസത്തകളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പറയുന്ന ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദർ പറയുന്നു, മായയുടെ പിടിയിലകപ്പെട്ട് ക്ലേശിക്കുന്ന മനുഷ്യരാശിക്കുള്ള ശ്രേയസ്കരമായ പരിഹാരമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ ഇവിടെ ഇതിൽ ഈ ശ്ലോകത്തിലും അടുത്ത ശ്ലോകത്തിലും ഒക്കെ ഉദ്ദേശിക്കുന്നത് ശ്രീല വ്യാസദേവൻ ധ്യാനത്തിൽ ഇരുന്നപ്പോൾ എന്താ കണ്ടു, ഹൃദയത്തിൽ എന്തൊക്കെ കണ്ടു ദർശിച്ചു എന്നുള്ള കാര്യങ്ങളാണ് ഈ ശ്ലോകത്തിലും അടുത്ത ശ്ലോകത്തിലൊക്കെ പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ദർശിക്കാനായിട്ട് സാധിച്ചതാണ്, ധ്യാനത്തിൽ ദർശനം കിട്ടിയത് എന്തൊക്കെ ആണ് എന്നുള്ളതാണ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പൊ ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തെ അധീനപ്പെടുത്തിയാണ് അദ്ദേഹം ധ്യാനത്തില് നിരതനായതും ദർശനം സിദ്ധിച്ചതും ഒക്കെ. അപ്പൊ ഇവിടെ ഇതില് ഈ ബഹിരംഗ ശക്തിയുടെ സ്വാധീനത്തെ കുറിച്ചാണ് ഈ പാരഗ്രാഫിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആകെ ശ്രീല വ്യാസദേവൻ പ്രാഥമികമായി ബദ്ധാത്മാക്കളുടെ യഥാർത്ഥ രൂപം എന്തെന്ന്, അതായത് അവർ ബഹിരംഗ ശക്തിയാൽ വ്യാമോഹിതരാണെന്ന് നിർണയിച്ചു. അപ്പൊ അവർക്ക് 3 തരം രോഗമുണ്ടെന്ന് അടുത്തതിൽ പറയുന്നു. അല്ലാതെ തന്നെ ത്രിവിധ ക്ലേശങ്ങൾ അവർ അനുഭവിക്കുന്നു അല്ലെ. ആധ്യാത്മിക, ആദിഭൗതികം, ആദിദൈവികം എന്നീ 3 ക്ലേശങ്ങൾ അവർ അനുഭവിക്കുന്നു. അല്ലാതെ തന്നെ വേറെ ഏതൊക്കെ ഇത് ദുഃഖാലയമായത് കൊണ്ട് തന്നെ അവർക്ക് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ശോകം, മോഹം, പിന്നെ ഭയം എന്നീ 3 രോഗങ്ങൾ ആണ് അവർക്ക് പിടിപെട്ടിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവയെല്ലാം ശ്രീല വ്യാസദേവന് ദർശിക്കാനായിട്ട് സാധിച്ചു. അപ്പൊ ഇവിടെ യഥാർത്ഥ രോഗം എന്താണത്? ബഹിരംഗ ശക്തിയാൽ വ്യാമോഹിതരാണ് അവർ. മോഹം അല്ലെ, ആ മോഹത്താലാണ് എന്ത് വരുന്നത്? ശോകം വരുന്നത്. മോഹങ്ങളെല്ലാം എപ്പോഴും ആഗ്രഹം എല്ലാം നടന്നെന്ന് വരത്തില്ല അല്ലെ. അങ്ങനെ ആഗ്രഹങ്ങളൊന്നും പൂർണ്ണമാകാതെ വരുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? ദുഃഖം വരുന്നത്, ശോകം വരുന്നത്. അപ്പോഴാണ് ക്രോധം വരുന്നത്. അങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചു. പിന്നെ മൃഗങ്ങളെ പോലെയുള്ള ജീവിതമാണ് നമ്മൾ നയിക്കുന്നത്. മൃഗങ്ങൾക്ക് എപ്പോഴും എന്ത് കാണും? ഭയം കൂടെ കാണും അല്ലെ.
മനുഷ്യരെക്കാൾ കൂടുതൽ. നമ്മളിപ്പോ നടന്നു പോകുമ്പോ അടുത്ത് ഏതെങ്കിലും ഒരു നായയോ അല്ലെങ്കിൽ പൂച്ചയോ ഏതെങ്കിലും ഒരു പക്ഷിയോ വന്നാൽ നമ്മളെ കാണുമ്പോ അവ ഓടും. നമ്മൾ അവരിൽ പേടിച്ചിട്ട് നമ്മൾ വഴിമാറി നടക്കും അല്ലേ. എന്നാൽ പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ്, അവർക്ക് നമ്മളെക്കാൾ പേടി അവർക്കാണ്, ഭയം അല്ലേ. അപ്പോ അങ്ങനത്തെയുള്ള 3 രോഗങ്ങളുടെ കാര്യം നമ്മൾ ഇനിയിപ്പോ കാണും. ആരിൽ നിന്നാണോ മായാശക്തി തികച്ചും വേറിട്ട് നിൽക്കുന്നത് ആ പരിപൂർണനായ പരമപുരുഷനെയും അദ്ദേഹം ദർശിച്ചു. അപ്പൊ ഹൃദയത്തിൽ ആരെയൊക്കെ ദർശിച്ചു? ബഹിരംഗ ശക്തിയുടെ സ്വാധീനത്താൽ ഉഴലുന്ന മനുഷ്യർ, ജീവസത്തകൾ, എല്ലാ ജീവസത്തകളും, മനുഷ്യരുൾപ്പെടുന്ന ജീവസത്തകൾ, അവർക്ക് ഉള്ള ഇതാണ് അവരുടെ ഭയവും ശോകവും മോഹവും എല്ലാം കാണുന്നു. പരിഹാര മാർഗമായിട്ട് പരമപുരുഷനെയും അദ്ദേഹം കാണുന്നു. പരിഹാര മാർഗങ്ങൾ അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പരമദിവ്യോത്തമ പുരുഷനും ജീവാത്മാക്കളും നിസ്സന്ദേഹം ഗുണപരമായി ഒന്നാകുന്നു. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഭേദ അഭേദ തത്വം അല്ലെ, ഗുണപരമായി ഒന്ന്. എന്നാൽ ഭഗവാൻ മായാശക്തിയുടെ നിയന്ത്രകനാണ്. കാരണം എന്താ? നിരപേക്ഷ സത്യമാണ് അദ്ദേഹം അല്ലെ. നിരപേക്ഷം എന്ന് പറയുമ്പോൾ സർവസ്വതന്ത്രനാണ്, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ആളാണ് എന്നൊക്കെയാണ് ഇതിന്റെ അർത്ഥം വരുന്നത്. നിരപേക്ഷം എന്നതിന്റെ അർത്ഥം വരുന്നത് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന സർവസ്വതന്ത്രനാണ്. അപ്പൊ എല്ലാം അദ്ദേഹത്താലാണ് സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പൊ എല്ലാത്തിന്റെ അധിപൻ എന്നുള്ളതാണ്. ജീവസത്തകൾ ഏതാണ്? ഇപ്പം ജീവസത്തകളും ഭഗവാനും ഒരേ ഗുണത്തിലാണെങ്കിലും ജീവസത്തകൾ എന്ത് ചെയ്യുന്നു? മായാശക്തിയാൽ നിയന്ത്രിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ തന്നെ ഒരു ശക്തിയായ ബഹിരംഗ ശക്തിയാൽ ആര് നിയന്ത്രിക്കപ്പെടുന്നു? ജീവസത്തകൾ. എന്നാൽ ഭഗവാൻ ആരെ നിയന്ത്രിക്കുന്നു? ബഹിരംഗ ശക്തിയെ നിയന്ത്രിക്കുന്നു. കാരണം എന്താണ്? അദ്ദേഹത്തിന്റെ ഒരു ശക്തി തന്നെ അല്ലേ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കൈ ഒരു ശക്തിയാന്ന് പറയാം അല്ലെ. ആ കൈയെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റുമല്ലോ. ചിലപ്പോ ദേഷ്യം വരുമ്പോ കൈയെ നിയന്ത്രിക്കാൻ പറ്റാതെ ആവും. എങ്കിലും പൊതുവെ എന്താണ്, നമ്മുടെ ശരീരഭാഗങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ നമുക്ക് പറ്റുന്നു. അതൊക്കെ നമ്മുടെ എനർജിയുടെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. കാലാണെങ്കിലും കൈയാണെങ്കിലും എല്ലാം അതൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും വേണമെന്ന് വെച്ചാൽ. ആകയാൽ ഭഗവാനും ജീവാത്മാക്കളും ഒരേ സമയം ഏകരും ഭിന്നരുമാകുന്നു. ഗുണത്തിൽ ഏകരാണ്, അതേസമയം അതിന്റെ ക്വാണ്ടിറ്റിയില് വ്യത്യാസമാണ്. നമ്മൾ ഏതിന് അടിമപ്പെടുന്നു? ബഹിരംഗ ശക്തിയുടെ സ്വാധീനത്തിൽ അടിമപ്പെടുന്നു. അതാണ് ഒരു പ്രധാന വ്യത്യാസം ഇവിടെ എടുത്തു പറയുന്നത്. മറ്റൊരു കേന്ദ്ര ആശയം ഇവിടെ സ്പഷ്ടമാക്കുന്നത് എന്തെന്നാൽ ഭഗവാനും ജീവസത്തകളും തമ്മിലുള്ള നിത്യബന്ധം അതീന്ദ്രിയമാകുന്നു. ഭഗവാന്റെ അംശം എന്ന നിലയ്ക്ക് നമ്മൾ എന്താണ് നിത്യവും ആയി യഥാസമയം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അത് അതീന്ദ്രിയ തലത്തിലുള്ളതാണ്. പക്ഷെ മായയിൽ പെടുന്നത് കൊണ്ട് നമ്മൾ ഈ അതീന്ദ്രിയതയൊക്കെ വിട്ടുകളയുന്നു എന്നുള്ളത് മാത്രം. അല്ലാത്ത പക്ഷം ബദ്ധാത്മാക്കളെ മായയുടെ പിടിയിൽ നിന്നും വീണ്ടെടുക്കാൻ ഭഗവാൻ ശ്രമിക്കുമായിരുന്നില്ല. നമ്മൾ രണ്ടു കൂട്ടരും അതീന്ദ്രിയരായത് കൊണ്ടാണ് ഭഗവാൻ എന്താണ് ആരെപ്പോലെ രാജാവ് ജയിലറ സന്ദർശിച്ച് കുറ്റവാളികളെ രക്ഷപ്പെടുത്തുന്നത് പോലെയും പേരൻസ് വഴിവിട്ടുപോയ മക്കളെ നല്ലതാക്കാനായിട്ട് ശ്രമിക്കാൻ ആരെങ്കിലും ഏൽപ്പിക്കുന്നത് പോലെയും ഭഗവാനും എന്ത് ചെയ്യുന്നു? ബഹിരംഗ ശക്തിയുടെ പിടിയിൽ നിന്ന് നമ്മളെ രക്ഷിക്കാനായിട്ട് പലപ്പോഴും അവതാരങ്ങൾ എടുത്തിങ്ങ് പോരും അല്ലെ. അത് അവതാരങ്ങൾ എടുക്കുന്നത് എന്തിനു വേണ്ടി? നമ്മളെല്ലാം രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതേ പ്രകാരം ജീവാത്മാവ് ഭഗവാനോടുള്ള തന്റെ സ്വാഭാവികമായ പ്രേമത്തെയും മമതയെയും പുനർജീവിപ്പിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോ എന്താണ് മറന്നു കിടക്കുകയാണ് അല്ലെ. മറന്നു കിടക്കുക, മായയിൽ ഭ്രമിച്ച് വിസ്മൃത അവസ്ഥയിലാണ്. അപ്പൊ ആ വിസ്മൃത അവസ്ഥയിൽ നിന്ന് നമ്മൾ മോചിതരാകണം. എങ്കിലേ നമ്മൾ ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ അറിയാനും ഭഗവാനോട് നമുക്ക് പ്രേമഭക്തിയും പിന്നെ മമത ഇഷ്ടവും തോന്നുകയുള്ളൂ. അതാണ് ജീവസത്തയുടെ പരമമായ പൂർണ്ണതയും. അപ്പോഴാണ് നമ്മൾ പൂർണ്ണത കൈവരിക്കുന്നതും മോചനത്തിനും അർഹതപ്പെട്ടവരായിട്ട് മാറുന്നത്. ആ ജീവിത ലക്ഷ്യത്തെ ഉദ്ദേശ്യമാക്കിക്കൊണ്ടാണ് ശ്രീമദ് ഭാഗവതം ബദ്ധജീവാത്മാവിനെ രചിച്ചതും ബദ്ധജീവാത്മാവിനെ ചികിത്സിക്കുന്നതും. അപ്പൊ ശ്രീമദ് ഭാഗവതം ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കർത്തവ്യം എന്താണ് പ്രധാന കർമ്മം ചെയ്യുന്നത്? ജീവസത്തകളെല്ലാം ഇതിൽ നിന്ന് മായയുടെ പിടിയിൽ നിന്ന് മോചിതരാക്കി ഏതവസ്ഥയിലോട്ട് കൊണ്ടുവരാണ്? അതീന്ദ്രിയ അവസ്ഥയിലോട്ട് വീണ്ടും കൊണ്ടുവരാനാണ്. ഭഗവാനുമായിട്ടുള്ള യഥാർത്ഥ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി അവരെ യോഗ്യരാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രീമദ് ഭാഗവതം രചിച്ചിരിക്കുന്നത്. ശ്ലോകം 6. ഓം നമോ ഭഗവതേ വാസുദേവായ.
അനർത്ഥോപശമം സാക്ഷാത് ഭക്തിയോഗം മദോക്ഷജേ ലോകസ്യാജാനതോ വിദ്വാൻ ചക്രേ സാത്വത സംഹിതാം അനർത്ഥോപശമം സാക്ഷാത് ഭക്തിയോഗം മദോക്ഷജേ ലോകസ്യ ജാനതോ വിദ്വാൻ ചക്രേ സാത്വത സംഹിതാം അനർത്ഥോപശമം സാക്ഷാത് ഭക്തിയോഗം അദോഷജേ ലോകസ്യ ജാനതോ വിദ്വാൻ ചക്രേ സാത്വത സംഹിതാം. ഇവിടെ വിദ്വാൻ എന്നാണ്. വിദ്വാൻ ചക്രേ സാത്വത സംഹിത അമ്മടയാളം എഴുതിയിരിക്കുന്നെങ്കിലും ഇവിടെ അജാനതോ എന്നാണ്. ലോകസ്യാദ് അജാനതോ എന്നാണ്. ലോകസ്യ അജാനതോ ആ ശബ്ദം ഇവിടെ കിടപ്പുണ്ട്. വിദ്വാൻ ചക്രേ സാത്വത സംഹിത തിരിച്ചു പറയുമ്പോ അങ്ങനെ വരിക. ഹരേ കൃഷ്ണ. ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്ലോകം 6. അനർത്ഥോപശമം സാക്ഷാത് ഭക്തിയോഗമദോഷജേ ലോകസ്യ ജാനതോ വിദ്വാം ചക്രേ സാത്വത സംഹിതാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം നോക്കാം. ശ്രീല പ്രഭുപാദത്തിന്റെ അനർത്ഥ, നമ്മൾ എപ്പോഴും പറയുന്ന അനർത്ഥങ്ങൾ അല്ലെ, അനാവശ്യമായവ എന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിക്കാത്തവയൊക്കെയാണ് അനർത്ഥങ്ങളായിട്ട് നമ്മൾ കാണുന്നത്. ഉപശമം, ശമനം ഉണ്ടാവുക എന്ന് വെച്ചാൽ അതിന്റെ പരിഹാരം ഉണ്ടാവുക. സാക്ഷാത്, നേരിട്ട്. ഭക്തിയോഗം, ഭക്തിയുത സേവനം എന്ന യോഗ പ്രക്രിയ. ഭക്തിയോഗം എന്ന് പറയുമ്പോൾ ശ്രവണത്തിൽ തുടങ്ങി എല്ലാ നവയുധ സേവനങ്ങളും അതിൽ പെടും. നമ്മളിപ്പോ ചെയ്യുന്ന സേവകളെല്ലാം അതിൽ പെടുന്നതാണ്. ഇപ്പൊ അഡ്മിൻ സേവയാണെങ്കിലും പിന്നെ നമ്മൾ പാരായണം ചെയ്യുന്നതും എല്ലാം സേവയാണ്. അതെല്ലാം ഭക്തിയുത സേവനത്തില് പെടുന്നതാണ്. ഇപ്പൊ ടീച്ചേഴ്സ് ചെയ്യുന്നത് ഒരു സേവ തന്നെയാണ്. നിങ്ങൾ കേൾക്കുന്നത് ശ്രവണം അല്ലെ, അത് ഏറ്റവും പ്രധാനപ്പെട്ട സേവയാണ്, ഭക്തിയുത സേവനമാണ്. അദോക്ഷജേ, അതീന്ദ്രിയന്, അതായത് ഭഗവാന്, ലോകസ്യ, സാമാന്യ ജനസമൂഹത്തിന്റെ, ഈ വാക്ക് നമ്മൾ പലപ്പോഴും കേൾക്കുന്നതാണ്. അജാനത, ജ്ഞാനമില്ലാത്ത, അജ്ഞരായ, വിദ്വാൻ, ഇവിടെ വിദ്വാൻ ചക്ര എന്നുള്ളതാണ്. വിദ്വാൻ പരമവിജ്ഞാനിയായ ചക്ര രചിച്ചു. സാത്വത, പരമസത്യവുമായി ബന്ധപ്പെട്ട സംഹിത, വേദസാഹിത്യം. സംഹിതയാണല്ലോ ശ്രീമദ് ഭാഗവതം വേദസാഹിത്യങ്ങളുടെ സംഹിതയാണ് നമ്മൾ ഭഗവത്ഗീതയിലെ പഠിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? ഭഗവാന്റെ ഈ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് ബഹിരംഗ ശക്തിയുമായിട്ട് അതിന്റെ സ്വാധീനത്താൽ വരുന്ന ഈ ഭൗതിക ക്ലേശങ്ങളെ നമുക്ക് ഏതിലൂടെ സാധിക്കും? അതിൽ നിന്ന് മോചിതരാകാൻ ഭക്തിയുത സേവനം എന്ന ഭക്തിയോഗയിലൂടെയാണ് നമ്മളത്, ഭക്തിയോഗ പ്രക്രിയയാണ് ഇവിടെ പറയുന്നത്. അതിലൂടെ നേരിട്ട് ശമിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നേരിട്ടെന്ന് പറയുമ്പോൾ അവിടെ നമ്മുടെ ഗുരു വരുന്നുണ്ട്. അല്ലാതെ നമ്മൾ ജ്ഞാനമാർഗം, കർമ്മമാർഗം, പിന്നെ ധ്യാനമാർഗം, അഷ്ടാംഗ യോഗ മാർഗം ഒന്നും നമ്മൾ പാലിക്കാതെ ഭക്തിയുത സേവനം കൊണ്ട് മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഈ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നെല്ലാം മോചിതരാകാനായിട്ട് സാധിക്കാം എന്നാണ് പറയുന്നത്. ജ്ഞാനമാർഗവും ധ്യാനമാർഗവും ഒന്നും നമുക്ക് വേണ്ട. എന്നാൽ സാമാന്യ ജനങ്ങൾ ഈ വസ്തുത അറിയുന്നില്ല. കാരണം എന്താണ്? ഒന്നാമത് കലിയുഗമാണ് അല്ലെ, നമ്മൾ അല്പബുദ്ധികളാണ്, അല്പായുസുക്കളാണ്. അതുകൊണ്ട് നമുക്ക് ഈ യോഗ പ്രക്രിയയിലൂടെ ഭഗവാനെ നമുക്ക് നേടാം എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകുന്നില്ല. ആകയാൽ പരമസത്യവുമായി സംബന്ധപ്പെട്ട ഈ വേദഗ്രന്ഥത്തെ പണ്ഡിത ശിരോമണിയായ വ്യാസദേവൻ രചിച്ചു. അപ്പൊ കലിയുഗത്തില് ഈ അജ്ഞാനികളായ ജനസമൂഹത്തിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വേദസംഹിതയായ അല്ലെ, വേദങ്ങളുടെ ഏതാണ് അതിന്റെ രത്ന ചുരുക്കമായ ഈ ഭാഗവത ഗ്രന്ഥത്തെ അത് ഏതുമായി ബന്ധപ്പെട്ടാണ്? സംബന്ധം നമ്മൾ പഠിച്ചു. സംബന്ധം പഠിച്ചതിൽ ആദ്യത്തെ ശ്ലോകത്തിൽ പഠിച്ചതാണ് അല്ലെ. അപ്പൊ ആ സംബന്ധം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്നതിനെയാണ് നമ്മൾ സംബന്ധം എന്ന് പറയുന്നത്. അപ്പൊ പരമസത്യം, അബ്സല്യൂട്ട് ട്രൂത്ത്, പരിപൂർണനായ അല്ലെങ്കിൽ ആരാലും നിയന്ത്രിക്കപ്പെടാത്ത സ്വതന്ത്രനായ ഭഗവാനെ സംബന്ധിച്ച ഈ വേദഗ്രന്ഥം, വേദങ്ങളുടെ സംഹിതയായ ശ്രീമദ് ഭാഗവതം, പണ്ഡിത ശിരോമണിയാണ് അദ്ദേഹം. സാഹിത്യ അവതാരമാണ് അല്ലെ. അപ്പൊ എല്ലാ പണ്ഡിതന്മാരിൽ വെച്ച്
ഏറ്റവും ശ്രേഷ്ഠനായത് കൊണ്ടാണ് പണ്ഡിത ശിരോമണി. ശിരസ് എന്ന് വെച്ചാൽ നമുക്കറിയാം തലയാണ് അല്ലെ. അപ്പൊ ഏറ്റവും ഉയർന്ന സ്ഥലത്ത് മണി എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ഏറ്റവും ഉന്നതനായ പണ്ഡിത ശ്രേഷ്ഠനായ വ്യാസദേവൻ രചിച്ചത്. അപ്പൊ ഉദ്ദേശം എന്താണ്? വ്യാസദേവൻ ഭാഗവതം രചിക്കാനായിട്ടുള്ള ഏതാണ് കാരണമാണ് ഇവിടെ പറയുന്നത്. അജ്ഞാനികളായ ഭഗവാന്റെ അംശങ്ങളായ ബഹിരംഗ ശക്തിയാ കീഴ്പ്പെടുത്തി കിടക്കുന്ന ഈ സാധാരണ ജനങ്ങളെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാനുമായി ബന്ധപ്പെട്ട ഈ ഉന്നതമായിട്ടുള്ള ഇതാണ് ഈ ഗ്രന്ഥം. ശ്രീമദ് ഭാഗവതം എന്ന ഗ്രന്ഥം വ്യാസദേവൻ പണ്ഡിത ശിരോമണി രചിച്ചത്. ഏറ്റവും പക്വമായ അവസ്ഥയിലാണ് രചിച്ചത്. പക്വമായിട്ടുള്ള ഗ്രന്ഥവുമാണ് അല്ലെ. ഭാവാർത്ഥ ശ്രീല പ്രഭുപാദക്കിന്റെ ശ്രീല വ്യാസദേവൻ സർവദാ പരിപൂർണനായ പരമദിവ്യോത്തമ പുരുഷനെ ദർശിച്ചു. ഇതില് ഏതാ പറഞ്ഞത്? എന്തൊക്കെയാണ് ഹൃദയത്തിൽ ദർശിക്കാൻ സാധിച്ചത് ധ്യാനത്തിലിരുന്നപ്പം? സർവദാ പരിപൂർണനായ എന്നാണ് പറയുന്നത്. എപ്പോഴും പൂർണ്ണനായിട്ടിരിക്കുന്ന, അതിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ പോയാലും ഭഗവാൻ പൂർണ്ണനായി തന്നെ നിലകൊള്ളും അല്ലെ. ആ പരമ ദിവ്യോത്തമ പുരുഷനാണ്. പുരുഷന്മാരിൽ വെച്ച് ഏറ്റവും ദിവ്യനായ പരമമായ ഭഗവാനെ ദർശിച്ചു. സമ്പൂർണനായ പരമ ദിവ്യോത്തമ പുരുഷൻ എന്നാൽ അദ്ദേഹത്തിന്റെ ഏതൊക്കെ കൂടെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഭഗവാനെ ദർശിക്കുമ്പോൾ ഭഗവാന്റെ കൂടെ നമ്മൾ ഒരാളിനെ ദർശിക്കുമ്പോൾ മുഖം കണ്ടാല് മുഖത്തിന്റെ കൂടെ നമ്മൾ മറ്റു ശരീരഭാഗങ്ങളും കാണും അല്ലെ. അതേപോലെ അവിഭാജ്യ ഘടകങ്ങളാണ് ആന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. ഇവയെല്ലാം ഭഗവാന്റെ വിഭിന്ന ശക്തികളാണ്. ഓരോരുത്തർക്കും ഓരോ കർത്തവ്യമുണ്ട് അല്ലെ. അവയെ ദർശിച്ചു. പിന്നെ ഭഗവാന്റെ വിവിധ അവതാരങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന ഭഗവാന്റെ പൂർണ്ണാംശങ്ങളെയും പൂർണ്ണാംശങ്ങളുടെ അംശങ്ങളെയും ദർശിച്ചു. അതൊക്കെ നമ്മൾ മുമ്പ് ശ്ലോകങ്ങളിൽ പഠിച്ചതാണ് അല്ലെ. സക്താവീശാവതാരം, മന്വന്തരാവതാരം, പിന്നെ പുരുഷാവതാരം അല്ലെ. അങ്ങനെ 6 തരം അവതാരങ്ങൾ ഉണ്ടെന്ന് നമ്മൾ പഠിച്ചു. അതില് കുറെ അധികം അവതാരങ്ങൾ ഈ 6 ഗ്രൂപ്പിൽ പെടും. അവയെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞാണ്. അവയെല്ലാം കണ്ടു. മാത്രമല്ല ബഹിരംഗ ശക്തിയാൽ സംഭ്രാന്തരായ ബദ്ധാത്മാക്കളുടെ അനാവശ്യമായ ക്ലേശങ്ങളെയും അദ്ദേഹം നിശ്ചിതമായി കണ്ടു. ശരിക്കും കണ്ടു എന്നാണ്. നിശ്ചിതമായി, നിശ്ചയം നമ്മൾ പറയത്തില്ല, ഉറപ്പായിട്ട് അല്ലെ. കണ്ടു എന്നാണ്. ആരെയും ബദ്ധാത്മാക്കളെ കണ്ടു. അവരാരുടെ സ്വാധീനത്തിൽ ഉഴലുന്നു? ബഹിരംഗ ശക്തിയുടെ അല്ലെ. അപ്പൊ അവരെയും അവരുടെ ക്ലേശങ്ങളെയും ത്രിവിധ ക്ലേശങ്ങളെയും കാണുന്നു. പിന്നെ ഈ സാധാരണ ശോക, മോഹ, ഭയം അവയൊക്കെ കാണുന്നുണ്ട്. അന്ത്യത്തിൽ ബദ്ധാത്മാക്കൾക്കായുള്ള പരിഹാര നടപടിയായ ഭക്തിയുഗ സേവന പ്രക്രിയയും അദ്ദേഹം കണ്ടു. അപ്പൊ ക്ലേശങ്ങളെ കണ്ടു, അത് ക്ലേശിക്കുന്ന ബദ്ധാത്മാക്കളെ കണ്ടു, പിന്നെ ആരെയും കണ്ടു, എന്തും കണ്ടു, ഇതെങ്ങനെ പരിഹരിക്കാം എന്നും കണ്ടു. അപ്പൊ അദ്ദേഹം പരിഹാര മാർഗം അല്ലെ. അദ്ദേഹം സാധാരണ ജനങ്ങളോട് അങ്ങേയറ്റം കരുണയുള്ള ആളാണ്. ഭഗവാന്റെ പ്രതിനിധി അംശമായിട്ട് വന്നതാണ്. അപ്പൊ അദ്ദേഹത്തിന് ജനങ്ങളെ, ഭഗവാന്റെ ഭക്തരെ, ഭഗവാന്റെ മക്കളെ രക്ഷിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പരിഹാരവും അദ്ദേഹം കണ്ടു. ഭക്തിയുടെ സേവനം എന്നത് മഹത്തായ അതീന്ദ്രിയ ശാസ്ത്രമാകുന്നു. എന്താ വെച്ചാൽ ഭൗതികത്തേക്ക് അതീതമായിട്ടുള്ള ഒരു ശാസ്ത്രമാണ് ഭക്തിയുടെ സേവനം. ഇത് ആരംഭിക്കുന്നത് പരമദിവ്യോത്തമ പുരുഷന്റെ നാമം, യശസ്, മഹിമകൾ തുടങ്ങിയവ ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്ന പ്രവർത്തന പദ്ധതിയിലൂടെ ആകുന്നു. അപ്പൊ ഇതാണ് നവയുധ ഭക്തിയുധ സേവനം അല്ലെ. അപ്പം ഭഗവാനും നാമവും തമ്മിൽ വ്യത്യാസമില്ല അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറയുമ്പോൾ അതെന്താണ്? നമ്മൾ ഭഗവാനെ തന്നെയാണ് മനസ്സിൽ കാണുന്നത് അല്ലെ, ഭഗവാന്റെ നാമം ഉച്ചരിക്കുമ്പം. അതേപോലെ തന്നെ ഭഗവാന്റെ കീർത്തിയും പിന്നെ മഹത്വങ്ങളും എല്ലാം കേൾക്കുകയും നമ്മൾ കീർത്തിക്കുകയും ചെയ്യുന്നു അല്ലെ. അപ്പൊ അതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഭക്തിയുത സേവനത്തിന്റെ തുടക്കങ്ങളാണ്. ഈ സുപ്തമായ ഭഗവത് പ്രേമത്തെ അഥവാ മമതയെ പുനർജീവിപ്പിക്കുക എന്നതാണ് ശ്രവണം, കീർത്തനം എന്നീ യാന്ത്രിക പ്രവർത്തനങ്ങളെ ആശ്രയിച്ചല്ല നിലനിൽക്കുന്നത്. അപ്പൊ എന്താണ്? ഭഗവത് പ്രേമം വരണമെങ്കിൽ ശരിയായിട്ടുള്ള യഥാർത്ഥമായ പരിശുദ്ധമായ ഭഗവത് പ്രേമം വരണമെങ്കിൽ നമ്മൾ മെക്കാനിക്കലായിട്ട് ഇതൊന്നും ചെയ്താൽ പോരാ. നമ്മൾ പലപ്പോഴും അതുകൊണ്ടാണ് നാമ അപരാധം ചെയ്യുന്നു എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ
നമ്മൾ ഓരോന്ന് ആലോചിച്ചു കൊണ്ടായിരിക്കും പലപ്പോഴും നാമം ജപിക്കുന്നത്. അങ്ങനെ ചെയ്താൽ പോരാ. പിന്നെ എന്താണ്, എങ്ങനെ വേണ്ട, അതാണ് യാന്ത്രികം. അതിനനുസരിച്ചല്ല. പിന്നെ എന്താണ്, കേവലം ഭഗവാന്റെ അഹൈതുക കാരുണ്യത്തെ ആശ്രയിച്ചാണ് അത് നിലകൊള്ളുന്നത്. അപ്പൊ നമുക്ക് പ്രേമഭക്തി വേണമെങ്കിൽ വെറുതെ നാമം ജപിച്ചാൽ പോരാ. ഭഗവാനില് നമ്മൾ എന്താണ്, മനസ്സ് ഉരുകി ഭഗവാനെ നമ്മൾ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ചെയ്യുമ്പോഴാണ് ഭഗവാനെ നമുക്ക് ദർശിക്കാനായിട്ട് ധ്യാനത്തില് അല്ലെ ദർശിക്കാൻ സാധിക്കുന്നത്. അപ്പോഴാണ് ഭഗവാന്റെ കാരുണ്യം ഉണ്ടാകുന്നത്. അതാണ് നാരദ മഹർഷിക്ക് കിട്ടിയത് 5 വയസ്സായ ബാലനായിരുന്നപ്പോ അല്ലെ. അവിടെ എന്താണ്, കലർപ്പില്ലാത്ത കാരുണ്യം കൊണ്ടാണ്. അത്രയ്ക്ക് ഭഗവാനിൽ നിമഗ്നനായിട്ടായിരുന്നു നാരദമുനി പ്രാർത്ഥിച്ചത്. അതുകൊണ്ടാണ് കാണാനായിട്ട് സാധിച്ചത്. അപ്പൊ നമ്മൾ എന്ത് വേണമെന്നാണ്, ഭഗവാന്റെ കാരുണ്യം കിട്ടണമെങ്കിൽ അതിനനുസരിച്ചാണ് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യേണ്ടത്. ഭക്തന്റെ ആത്മാർത്ഥമായ പരിശ്രമത്തിൽ ഭഗവാൻ പൂർണ്ണ തൃപ്തനാകുമ്പോൾ അദ്ദേഹം ഭക്തന് തന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനം പ്രദാനം ചെയ്യാം എന്നാണ്. അപ്പൊ എന്താണ്, നമ്മൾ അത്രയ്ക്ക് ഭഗവാനിൽ മുഴുകി ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ ഭഗവാനിന്റെന്ന് പൂർണ്ണമായിട്ട് തൃപ്തനാകാം. അപ്പോഴാണ് നമുക്ക് പ്രേമയുത സേവനത്തിന് വേണ്ടിയിട്ടുള്ള കാരുണ്യം ലഭിക്കുന്നത്. എന്നാൽ നിർദ്ദിഷ്ട രൂപത്തിൽ ശ്രവണ കീർത്തനത്താൽ പോലും അനാവശ്യവും വ്യർത്ഥവുമായ ഭൗതിക അസ്തിത്വ ക്ലേശങ്ങൾ തൽക്ഷണം ശമിക്കുന്നു. അപ്പൊ നമുക്ക് ഭഗവാന്റെ ദർശനം കിട്ടില്ല, അല്ലെങ്കിൽ പ്രേമഭക്തി ഉണ്ടായില്ല എന്ന് വിചാരിച്ച് നമ്മൾ വിഷമിക്കണ്ട. പക്ഷെ എന്ത് നമുക്ക് കിട്ടുമെന്നാണ്, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ കേൾക്കുകയും പിന്നെ നമ്മൾ കീർത്തിക്കുകയും ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ ക്ലേശങ്ങളെല്ലാം മാറിക്കിട്ടും. അനർത്ഥങ്ങളെല്ലാം മാറിക്കിട്ടും എന്നാണ് പറയുന്നത്. തൽക്ഷണം ശമിക്കുന്നു, കുറയുന്നു, അല്ലെങ്കിൽ ഇല്ലാതാകുന്നു. അപ്പൊ ശ്രവണവും കീർത്തനം കൊണ്ട് മാത്രം തന്നെ നമുക്കത് സാധിക്കും. ഭൗതിക പ്രേമഭക്തിയിലെത്തിയില്ലെങ്കിലും ഭൗതിക ബന്ധനത്തിന്റെ അത്തരം പ്രശമനം അതീന്ദ്രിയ ജ്ഞാന വികാസത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നില്ല. മറിച്ച് എന്ത് ചെയ്യുന്നു, പരമസത്യത്തിന്റെ ആത്യന്തിക സാക്ഷാത്കാരത്തിന് ജ്ഞാനം ഭക്തിയുത സേവനത്തെയാണ് ആശ്രയിക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ പറയുന്നത്, നമ്മൾ എന്താണ്, ജ്ഞാനമാർഗവും പിന്നെ ഏതാണ് കർമ്മമാർഗവും ആദ്യത്തെ മാർഗം, പിന്നെ ഏതാണ് യോഗ അല്ലെ, അഷ്ടാംഗ യോഗ. ഇവയൊക്കെ ഏതിൽ പെടും? ഭക്തി യോഗയിൽ അതെല്ലാം പെടും. ഭക്തിയോഗം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ യോഗ അല്ലെ. ആ യോഗ ചെയ്യുന്നവർക്ക് ഏത് കിട്ടും? ആവശ്യത്തിനുള്ള ജ്ഞാനവും കിട്ടും. പിന്നെ ഏതാണ് അഷ്ടാംഗ യോഗയിലൂടെ എന്താണ് നമ്മൾ ചെയ്യുന്നത്? ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയൊക്കെ നിയന്ത്രിക്കുന്നതാണ് അല്ലെ. അപ്പൊ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങളെ ഒന്നും നിയന്ത്രിക്കേണ്ട. ആ ഇന്ദ്രിയങ്ങളെയെല്ലാം നമുക്ക് എതിനു വേണ്ടി ഉപയോഗിക്കാം? ഭക്തിയുത സേവനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം അല്ലെ. അപ്പൊ നിയന്ത്രിക്കണ്ട, ഫോഴ്സ് ചെയ്യണ്ട. നമ്മൾ ഫോഴ്സ് ചെയ്ത് ഒന്നിനെ കീഴ്പ്പെടുത്താൻ നോക്കുമ്പോഴാണ് അത് കൂടുതൽ ശക്തിയോടെ പ്രകടമാകുന്നത്. അപ്പൊ നമ്മൾ ഒന്നിനെ ഫോഴ്സ് ചെയ്ത് അടിച്ചമർത്തണ്ട. പകരം നമ്മൾ എന്ത് ചെയ്യുക? മനസ്സിൽ ഭഗവാനെ ധ്യാനിക്കുക, അല്ലെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിക്കുക, നാവ് കൊണ്ട് പ്രാർത്ഥിക്കുക, ചെവി കൊണ്ട് കേൾക്കുക, കൈ കൊണ്ട് പൂജകൾ ചെയ്യുക, കാലുകൊണ്ട് അമ്പലത്തിൽ പോകുക അല്ലെ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്, ജ്ഞാനവും കിട്ടും. പിന്നെ യോഗ കൊണ്ട് നേടാൻ പറ്റുന്ന കാര്യങ്ങളും കിട്ടും. അഷ്ടാംഗ യോഗ കൊണ്ട് നേടാൻ പറ്റുന്ന ഇന്ദ്രിയ നിയന്ത്രണങ്ങളെല്ലാം താനേ വന്നുകൊള്ളും. അപ്പൊ അതുകൊണ്ട് ഇവിടെ പറയുന്ന മതി നമുക്ക് ഭക്തിയോഗ മാത്രം ശരിയായിട്ടുള്ള രീതിക്ക് ചെയ്താൽ മതി. നമുക്ക് എന്ത് കിട്ടും? അപ്പോൾ ജ്ഞാനവും പിന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കാനും എല്ലാം സാധിച്ച് നമുക്ക് ഭഗവാന്റെ യഥാർത്ഥ പ്രേമഭക്തിയിലെത്താനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ഇത് നമ്മൾ കാണാതെ പഠിക്കേണ്ട ശ്ലോകമാണ്. ശ്ലോകം 7. ഓം നമോ ഭഗവതേ വാസുദേവായ. പഠിക്കാൻ പറ്റുന്നവരൊക്കെ പഠിച്ചോളൂ. ചെറിയ ശ്ലോകം. യസ്യാം വൈശ്രവണമാണായാം കൃഷ്ണേ പരമപൂരുഷേ ഭക്തിരുത്പദ്യതേ പുംസാ ശോകമോഹ ഭയാപഹ. യസ്യാം വൈശ്രവണമാണായാം, ശ്രവിക്കുന്നത് കൊണ്ട് മാത്രം എന്നാണ്. അപ്പൊ ഏതാണ് യസ്യാം എന്നുള്ള വേദസാഹിത്യം? ഇവിടെ ഏതാണ് വേദസാഹിത്യം? ഭാഗവതം അല്ലെ, ശ്രീമദ് ഭാഗവതം. അതിന്റെ ശ്രവണം കൊണ്ട് മാത്രം
കൃഷ്ണേ പരമപുരുഷേ പരമപുരുഷനായ കൃഷ്ണ ഭഗവാനിൽ ഭക്തിർ ഉൽപ്പാദിപ്പിക്കുന്നു അല്ലെ, ഭക്തി ഉണ്ടാകുന്നു. ഭക്തർ ഉത്പദ്യതേ മനുഷ്യരില് അല്ലെങ്കിൽ ജീവസത്തകളില് ഭക്തി ഉണ്ടായി അവരിൽ ഉണ്ടായിരിക്കുന്ന ശോകം, മോഹം, ഭയം ഇവയെല്ലാം എന്ത് ചെയ്യുന്നു? അപഹ എന്ന് വെച്ചാല് ശമിക്കുന്നു എന്നാണ്. അപ്പൊ എളുപ്പമായിട്ടുള്ളത് യസ്യാം വൈ ശ്രൂണമാണായാം കൃഷ്ണേ പരമപുരുഷേ. ആരിലാണ്? ആരെക്കുറിച്ചാണ് കേൾക്കേണ്ടത്? ശ്രീമദ് ഭാഗവതം ആരെക്കുറിച്ചുള്ളതാണ്? പരമപുരുഷനെ കുറിച്ച് അല്ലേ. അങ്ങനെ പരമപുരുഷനായ കൃഷ്ണനെ കുറിച്ച് സംബന്ധിച്ച ഏതാണ് ശ്രീമദ് ഭാഗവതം കേൾക്കുന്നത് കൊണ്ട് മാത്രം, ശ്രമിക്കുന്നത് കൊണ്ട് മാത്രം ഭക്തി ഉണ്ടാകുകയും പിന്നെ ഏതാണ് മനുഷ്യരിൽ ജീവസത്തകളില് ശോകം, മോഹം, ഭയം ഇവ ശമിക്കുകയും ചെയ്യുന്നു, ക്രമേണ ഇല്ലാതാകും അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. യസ്യ ഈ വേദ സാഹിത്യം ശ്രീമദ് ഭാഗവതം നിശ്ചയമായും ശ്രൂണമാണായാം ശ്രവണേന്ദ്രിയത്തിലൂടെ സ്വീകരിക്കുന്നത് കൊണ്ട് മാത്രം. ഇവിടെ ശ്രവണേന്ദ്രിയത്തിൽ കേൾക്കൊണ്ട് സ്വീകരിക്കുന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെവി രണ്ട് എപ്പോഴും തുറന്നിരിക്കും അല്ലെ. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഒരു ചെവി കൂടെ കേൾക്കുന്നു, മറ്റേ ചെവി കൂടെ പുറത്ത് കളയുന്നു. അതല്ല വേണ്ടത്. പകരം എന്താണ്? രണ്ട് ചെവിയിലൂടെ കേട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അത് ഹൃദയത്തിലോട്ട് കടത്തി വിടണം, നമ്മൾ ഉൾക്കൊള്ളണം എന്നാണ് പറയുന്നത്. ഉൾക്കൊണ്ടാലേ നമുക്ക് കൃഷ്ണ ഭഗവാനില് ഭക്തി ഉണ്ടാകൂ. ആ പരമ ഉന്നതനില് പരമദിവ്യോത്തമ പുരുഷനില് ഭക്തിയുടെ സേവന വികാരങ്ങൾ ഉത്പത്തതെ അങ്കുരിക്കുന്നു, ഉണ്ടാകുന്നു, സൃഷ്ടിക്കപ്പെടുന്നു. പുംസഹ ജീവാത്മാവിന്റെ ശോകം, മോഹം, ഭയം ഇവ ശമിപ്പിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. വിവർത്തനം ശ്രീലപ്രഭുപാദത്തിന്റെ വേദസാഹിത്യത്തിന്റെ ശ്രവണത്തിലൂടെ മാത്രം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള പ്രേമയുധ സേവന വികാരം നാമ്പെടുക്കുക എന്ന് വെച്ചാൽ മുള പൊട്ടുക എന്നാണ്. എന്ന് വെച്ചാൽ ഇതാണ് ഇങ്ങനെ മുളച്ചു വരിക. തൽക്ഷണം ശോകം, മോഹം, ഭയം എന്നിവ ആകുന്ന അഗ്നിയെ ശമിപ്പിക്കുകയും ചെയ്തു. ഇത് അഗ്നിയായിട്ടാണ് പറയുന്നത്. കാരണം എന്താണ്? എല്ലാത്തിനെയും നശിപ്പിക്കുന്നതാണ് അഗ്നി അല്ലെ. അപ്പൊ ഈ ശോകം, മോഹം, ഭയം ഇവയൊക്കെ എന്ത് ചെയ്യുന്നു? ജീവസത്തെ നശിപ്പിക്കുന്നതാണ്. ഏതുകൊണ്ടാണ്? ഈ ബഹിരംഗ ശക്തിയാൽ നമ്മൾ നശിപ്പിക്കപ്പെടുന്നു. അതൊക്കെ നശിപ്പിച്ച് എന്ത് ചെയ്യുന്നു? ഭഗവാനിലുള്ള പ്രേമയുധ സേവനത്താൽ ഇവയെല്ലാം അപ്രത്യക്ഷമായി ഭഗവാനിൽ നമുക്ക് ശുദ്ധമായ ഭക്തി ഉണ്ടാകുകയും ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്യുകയും അത് ഏതിലൂടെ മാത്രം സാധിക്കുന്നു? ശ്രവണത്തിലൂടെ മാത്രം. ഹരേ കൃഷ്ണ. ഭാവാത്മ ശ്രീലപ്രഭുപാദത്തിന്റെ വ്യത്യസ്ത ഇന്ദ്രിയങ്ങളിൽ ഏറ്റവും അധികം ഫലപ്രദമായത് ശ്രവണേന്ദ്രിയമാകുന്നു. അതുകൊണ്ടാണ് നവീത സേവനത്തിന് ശ്രവണം, കീർത്തനം എന്ന് വരുന്നത് അല്ലെ. ആദ്യം കേൾക്കുക, പിന്നെ അത് ഉൾക്കൊള്ളുക അല്ലെ. അത് കേട്ട് നമ്മൾ കീർത്തിക്കുന്നു, ഭഗവാനെ സ്മരിക്കുന്നു, ഭഗവാന് വേണ്ടിയിട്ട് പാദസേവ ചെയ്യുന്നു, ഓരോ പ്രവർത്തികൾ ഭക്തിയുടെ സേവനം ആയിട്ട് ചെയ്യുന്നു. അങ്ങനെയാണ് ഭക്തി നവയുധ സേവനം വരുന്നത് അല്ലെ. പേരുകളൊക്കെ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു വ്യക്തിയെ അതിന്റെ പ്രാധാന്യം, ചെവിയുടെ പ്രാധാന്യം പറയാണ് ശ്രവണത്തിന്റെ. ഗാഠനിദ്രയിലാണെങ്കിൽ പോലും ഈ ഇന്ദ്രിയം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ അലാറം വയ്ക്കുന്നത് അല്ലെ. അപ്പൊ അലാറം കേൾക്കുമ്പോഴേ നമ്മൾ എത്ര ഉറക്കത്തിലാണെങ്കിലും ഉണരും. ഉണർന്നിരിക്കുമ്പോൾ ശത്രുകരങ്ങളിൽ നിന്ന് സ്വയം സംരക്ഷിക്കാൻ ഒരാളാൽ സാധ്യമാകുന്നു. ചെവി വേണ്ട അപ്പോൾ ഉണർന്നിരിക്കുമ്പോ കണ്ണുകൊണ്ട് തന്നെ പറ്റും അല്ലെ. കണ്ണുകൊണ്ടാണ് നമ്മൾ അപ്പോൾ ആദ്യം കാണുക, പിന്നെ ചിലപ്പോൾ കേൾക്കുന്നത്. അപ്പൊ ചെവിയുടെ ഇല്ലെങ്കിലും നമുക്ക് സാധിക്കും ഉണർന്നിരിക്കുമ്പോൾ സ്വയം രക്ഷയ്ക്ക്. എന്നാൽ ഗാഠനിദ്രയിലായിരിക്കുമ്പോൾ ഒരാൾ സംരക്ഷിക്കപ്പെടുന്നത് ശ്രവണേന്ദ്രിയം മുഖാന്തരം മാത്രമാകുന്നു. ഇതൊക്കെ നമുക്ക് അനുഭവത്തിലുള്ള കാര്യമാണ്. ത്രിവിധ ഭൗതിക യാതനകളിൽ നിന്നുള്ള മോചനമെന്ന ഉന്നതമായ ജീവിത പരിപൂർണതയെ പ്രാപ്തമാക്കുക എന്നതുമായി ബന്ധപ്പെടുത്തി ശ്രവണത്തിന്റെ പ്രാധാന്യത്തെ ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പൊ ഏതാണ് ഇവിടെ ഏറ്റവും ഉന്നതം എന്ന് പറഞ്ഞാൽ ഏതാണ് നമ്മുടെ 3 ഭൗതിക ക്ലേശങ്ങളാണ് അല്ലെ. ത്രിവിധ ക്ലേശങ്ങളുണ്ട്. ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം. അത് കഴിഞ്ഞിട്ട് വരുന്ന തലത്തിലുള്ളതാണ് ശോകം, മോഹം, ഭയം അല്ലെ. ആ ക്ലേശങ്ങൾ. അപ്പൊ എല്ലാ തരം ക്ലേശങ്ങളെയും രക്ഷിക്കാനായിട്ട്, അതിൽ നിന്ന് രക്ഷിക്കാനായിട്ട് ഭഗവാനെ കുറിച്ചുള്ള ശ്രവണം മാത്രം മതി എന്നാണ് ഇവിടെ പറയുന്നത്. ഏവരും അനുനിമിഷവും
ശോകപൂർണരാണ്. ശോകത്തിനെ കുറിച്ചാണ്. ശോകം, മോഹം, ഭയം. അതിലാദ്യം ശോകത്തെ കുറിച്ച് പറയുന്നു. എപ്പോഴും നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശോകം ഉണ്ടാവും അല്ലേ? ഇപ്പൊ ക്ലാസ് ടീച്ചർ വന്നില്ല എന്ന് പറയുമ്പോൾ അയ്യോ എന്താ വരാത്ത എന്നുള്ള ഒരിത് വരും നമ്മുടെ അല്ലേ? അപ്പൊ അന്ന് ക്ലാസ് ഇല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച് വന്ന് ക്ലാസ് ഇല്ലെങ്കിൽ എന്താണ് അപ്പൊ നമുക്കൊരു വിഷമം വരും. അത് ഒരു ചെറിയ തരത്തിലുള്ള ശോകം ആണ്. അപ്പൊ എല്ലാ തരത്തിലും നമുക്ക് ദിവസം ഇഷ്ടം പോലെ ശോകമാണ്. അവൻ മായാവിഷയങ്ങളുടെ മരുപ്പച്ചയുടെ പിന്നാലെയാണ്. അപ്പൊ നമുക്ക് ഒന്നും കിട്ടുന്നൊന്നും പോരാ. നമ്മൾ വീണ്ടും വീണ്ടും ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കാം. അതാണ് മായാവിഷയങ്ങളുടെ മരുപ്പച്ച. അക്കരെ പച്ചയും നമ്മളെ പറയില്ലേ, മരുഭൂമിയിൽ നമുക്ക് ജലം ഉണ്ടെന്ന് തോന്നി നമ്മൾ അവിടെ എത്തുമ്പോൾ ജലമില്ല. അതേപോലെ അത് നമുക്ക് മരുഭൂമിയിൽ പോകണ്ട. ഉച്ചക്ക് നട്ടുച്ചയ്ക്ക് കാറിലൊക്കെ പോയാലും നമ്മൾ ദൂരെ കാണും റോഡിൽ വെള്ളം കിടക്കുന്നതായിട്ട് തോന്നും അല്ലേ? അപ്പൊ അതാണ് ഇത്, മായയാണ് അതെല്ലാം. മാത്രമല്ല സദാ അവന്റെ കാൽപ്പനിക പ്രതിയോഗിയെ ഭയപ്പെടുകയും ചെയ്യും. അപ്പൊ എന്താണ്? ആഗ്രഹങ്ങൾ കാണും, പിന്നെ ഏതാണ് ശോകം കാണും. ആഗ്രഹമാണ് ഈ മരുപ്പച്ച എന്ന് പറഞ്ഞത്. പിന്നെ ഏതാണ്? ഇപ്പൊ കാൽപ്പനിക പ്രതിയോഗിയാണ്. നമ്മള് മനസ്സിൽ ഓരോരുത്തരെ കുറിച്ച് ശത്രുവാണെന്ന് വിചാരിക്കുക അല്ലെ? ചെറിയ കാര്യം മതി അവൻ എന്റെ ശത്രുവാണ് എന്ന് വിചാരിച്ച് നമ്മൾ ഭയപ്പെടുന്നു. ഭൗതിക രോഗത്തിന്റെ പ്രാഥമിക ലക്ഷണങ്ങളാണ് ഇവ എന്നാണ് ഇവിടെ പറയുന്നത്. ഈ 3 രോഗങ്ങളും ഭൗതിക രോഗങ്ങളാണ്. ആകയാൽ ശ്രീമദ് ഭാഗവതത്തിന്റെ സന്ദേശ ശ്രവണത്തിലൂടെ ഒരാൾക്ക് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനോട് ആസക്തി പ്രാപ്തമാകും എന്നും അപ്രകാരം ഇത് ഫലവത്താകുമ്പോൾ ഭൗതിക രോഗങ്ങളുടെ ലക്ഷണം തൽക്ഷണം അപ്രത്യക്ഷമാകും എന്നും ഇവിടെ സുവ്യക്തമായി നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ ഭക്തിയുടെ സേവനം മതി. നമ്മൾ എന്താണ്? ശോകം വരുമ്പോ, വിഷമം വരുമ്പോഴും നമ്മൾ ഭഗവാനെ വിളിക്കും, പേടിക്കുമ്പോഴും നമ്മൾ ഭഗവാനെ വിളിക്കും അല്ലെ? അനാവശ്യമായ ആഗ്രഹങ്ങൾ വരുമ്പോഴും നമുക്ക് ഒരുവിധം ഭഗവാനെ കുറിച്ച് ചിന്തയുള്ളവർ വിചാരിക്കുന്നുണ്ട് നമുക്ക് ആവശ്യമില്ലാത്തവയാണ് എന്ന് നമ്മൾ വിചാരിക്കും. എന്തിനാണ് വേണ്ടാത്ത ആഗ്രഹങ്ങൾ വരുന്നത് എന്ന് തോന്നും. മുമ്പില്ലാത്തതിനേക്കാളും നമുക്ക് ഇപ്പോഴൊക്കെ ആ ചിന്തകൾ കൂടുതലുണ്ട്. പലതും അനാവശ്യങ്ങളാണെന്ന് മനസ്സിലാക്കാൻ നമുക്കിപ്പോ സാധിക്കുന്നുണ്ട്. അതെല്ലാം ഭക്തിയുടെ ആദ്യത്തെ ഘട്ടങ്ങളാണ്. ഈ പ്രസ്താവനയിലാകട്ടെ, ഈ പറഞ്ഞ ശ്ലോകത്തിലാകട്ടെ പരിപൂർണതമായ ദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന് സുവ്യക്തമായിട്ട് പറയുന്നു അല്ലെ? കൃഷ്ണേ പരമപുരുഷേ എന്നാണ് 2ാമത്തെ വരി പറഞ്ഞത് അല്ലെ? അപ്പൊ ഏതാണ്? പരമപുരുഷൻ ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന് സുവ്യക്തമായി ഏതാണ്? സ്ഥിരീകരിച്ചിരിക്കുകയാണ് അല്ലെ? യാഥാർത്ഥ്യമായി സ്ഥിരീകരിച്ചിരിക്കുന്നു. പരമപുരുഷനോടുള്ള കളങ്കമറ്റ യഥാർത്ഥ പ്രേമം വികസിപ്പിക്കുകയാണ് ഭക്തിയുടെ സേവനത്തിന്റെ ആത്യന്തിക ഫലം. അപ്പൊ ഇവിടെ പ്രേമം എന്ന വാക്കിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ ഭൗതികതയിൽ നമ്മൾ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള അടുപ്പത്തെ ഏത് പേര് വിളിക്കുന്ന? പ്രേമം എന്ന് വിളിക്കുന്നുണ്ട്. അത് ഭൗതിക തലത്തിലുള്ള പ്രേമം. പക്ഷെ ഭഗവാനുമായിട്ട് നമുക്കുള്ള പ്രേമം എന്താണ്? അത് അതീന്ദ്രിയമാണ് അല്ലെ? ശ്രീകൃഷ്ണ ഭഗവാനും ജീവസത്തകളും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതിന് അത്യന്തം ഉചിതമായ ഏകപദവും പ്രേമം തന്നെയാണ്. ഭൗതികമായിട്ട് ഉപയോഗിക്കുന്ന അതേ വാക്ക് തന്നെയാണ് അതീന്ദ്രിയ സ്നേഹത്തിന് നമുക്ക് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഭാവം, പ്രേമം അല്ലെ? ഭക്തിയുടെ സേവനത്തിന്റെ 9 ഘട്ടങ്ങൾ പറയുമ്പോൾ അവസാനം വരുന്ന ഏതാണ്? ഭാവം, പ്രേമം. നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിൽ പഠിച്ചത് പ്രേമഭക്തിയാണ്. രാധാറാണിക്കും ഗോപികമാർക്കും ഒക്കെ ഉള്ളത് ഈ പ്രേമഭക്തിയാണ്. അതാണ് ഏറ്റവും ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിന് യോജിച്ച വാക്ക് എന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയിൽ ജീവസത്തകളെ വേറൊന്ന് പറയുന്ന പ്രകൃതി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന. ഇപ്പോൾ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധമാണ് പ്രേമം എന്നതുപോലെ ഭഗവാൻ പുരുഷനും പ്രകൃതി ജീവസത്തകൾ ഏതാണ്? പ്രകൃതിയാണ് എന്നാണ്. അപ്പൊ അവിടെ പുരുഷൻ ആണ് പുല്ലിംഗമായിട്ട്, സ്ത്രീലിംഗമായിട്ട് ആര് വരുന്നു? ജീവസത്തകളാകുന്ന പ്രകൃതി വരുന്നു. അവിടെ അപ്പൊ എന്താണ്? പുരുഷനും പ്രകൃതിയും തമ്മിലുള്ള സ്നേഹം, അതാണ് പ്രേമം അല്ലെ എന്ന് പറയുന്നു. അപ്പൊ സ്ത്രീ പുരുഷ പ്രേമം പോലെ തന്നെയാണ് ഭഗവാൻ പുരുഷനും ജീവസത്തകൾ പ്രകൃതിയും ഭഗവത്ഗീതയിൽ പറയുന്നു. പിന്നെ സംസ്കൃതത്തിൽ പ്രകൃതി എന്നത് സ്ത്രീലിംഗമാണ്. അപ്പൊ നമ്മൾ പ്രകൃതി ഏതാണ്? ജീവസത്തകൾ ഏതാണ്? സ്ത്രീലിംഗത്തിലാണ് പെടുന്നത്. പ്രകൃതി എന്ന വാക്ക് സ്ത്രീലിംഗമാണ്. പിന്നെ ഏതാണ്? ജീവസത്തകളെ ഭഗവത്ഗീതയിലും പ്രകൃതി എന്ന് പറയുന്നു. അപ്പൊ ഭഗവാനും ജീവസത്തകളും തമ്മിലുള്ള ബന്ധം എന്ത് തന്നെയാണ്? പ്രകൃതിയും പുരുഷനും തമ്മിലുള്ള ബന്ധമാണ്. സമയായ സംസ്കൃതത്തിൽ പ്രകൃതി എന്ന ഭഗവാനെ സദാ പരമപുരുഷൻ അഥവാ ശ്രേഷ്ഠ പുരുഷ വ്യക്തിത്വമായി
വർണ്ണിച്ചിരിക്കുന്നു. അങ്ങനെ ഭഗവാനും ജീവസത്തകളും എന്ത് ചെയ്യുന്നു? തമ്മിലുള്ള സ്നേഹവികാരത്തെയും എന്താണ് പറയുന്ന സ്ത്രീയും പുരുഷനും തമ്മിലുള്ളത് പോലെയാണ്. ആകയാൽ ഭഗവത് പ്രേമം എന്ന പദം തികച്ചും ഉചിതമാണ്. അപ്പൊ പുരുഷനായ ഭഗവാനും സ്ത്രീയാകുന്ന ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ ജീവസത്തകൾ, ഭൗതിക പ്രകൃതിയിലെ ജീവസത്തകളും ഏതാണ്? പ്രേമത്തിലാണ് എന്നാണ്. അപ്പം ഭഗവാനും ജീവസത്തകളും തമ്മിലുള്ള ബന്ധം പുരുഷനും പ്രകൃതിയും തമ്മിലുള്ള, സ്ത്രീയായ പ്രകൃതിയും തമ്മിലുള്ള, പ്രകൃതി ജീവസത്തയാണ്, രണ്ട് പേരും തമ്മിലുള്ള സ്നേഹബന്ധമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ശ്ലോകം ഏതാണോ ബൈഹാർട്ട് ആക്കണ്ടേ? ശ്ലോകം ഏതാണോ ബൈഹാർട്ട്? ബൈഹാർട്ട് ചെയ്യണമെങ്കിൽ ശ്ലോകം ബൈഹാർട്ട് എഴുതാം, എളുപ്പമാണ്. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭേദ പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല കൃഷ്ണ മാതാജി. ശ്രീ ജയ ഗ്രന്ഥ